ഹലോ ഫ്രണ്ട്സ്, ഇന്നത് നൈറ്റ് ഫിഷിങ് നമ്മളെ ഇതാ ആദ്യം രാത്രി നമ്മൾ ഫിഷിങ്ങിന് വന്നിന്. നമുക്കിന്ന് എങ്ങനെയുണ്ട് നോക്കാം. രാത്രി നമ്മളെ സെയിം സ്പോട്ടായത് ഒന്നും കാണാൻ പറ്റുന്നില്ല അല്ലേ? മീൻ കിട്ടുമ്പം കാണാം. നമ്മളെ ജനു ഫസ്റ്റ് എറിഞ്ഞു വെച്ചിട്ടുണ്ട്. കിട്ടുമ്പോൾ നമുക്ക് നോക്കാം. സാധനം അടിച്ചിട്ടുണ്ട്. പറയലും ഫ്ലാഷാൻ സാധനം കിട്ടിയിട്ടുണ്ട്. കൊടുത്തു അത് റിലീസ് എങ്ങനെ അത് പോകണ്ടേ? അവിടെ വെക്ക്, സാധനം വരും. വരാണ്ട് അവൻ എവിടെ പോകണ്ടേ? പിടിച്ചിട്ട് കാണിക്കാം. സാധനം അടിച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ സാധനം അടിച്ചിട്ടുണ്ട്. അവിടെ കുടുങ്ങിയിട്ടുണ്ട്. അതൊരു പാമ്പായിരിക്കില്ല. ഇവൻ്റെ സുഹൃത്ത് ഒരു 2-3 പാമ്പുകളുണ്ട്. പാമ്പല്ല, നമ്മുടെ നാട്ടിലെ മലിനീനാണ്. മലിനീൻ എന്ന് പറയും. ഓരോ നാട്ടിൽ ഓരോ പേരാ. നമ്മുടെ നാട്ടിൽ പുഴയിലുണ്ടേ ആരലി, മലിനീൻ എന്താ വരുന്നത്. ഫസ്റ്റ് മീൻ രാത്രിയിൽ നമ്മൾ മീൻ പൊക്കും. ശരി കുട്ടൻ. ഫൈനലി നമ്മൾ പൊക്കിയവനാ. അടുത്തത് എന്തോ അടിച്ചിട്ടുണ്ട്. നോക്കാം എന്താ നല്ല സൈസ് ഉണ്ട്. ഇടുക്കാച്ചി പൊക്കെന്ന് പറഞ്ഞാൽ പൊക്കിയില്ലേ? പൊക്കിയിരിക്കും. അവിടെ നോക്കണേ, ചോട്ടരുത്. നമുക്ക് ഇതിനെടുക്കാം. ഇത് നല്ല സൈസുള്ള സാധനം കേട്ടാ. കൈ പോകുന്ന ചാൻസ് ഉണ്ട്. നല്ല ഉക്കപ്പ കിട്ടിയ ഇത്. ശേഷം വലിപ്പുണ്ട്. പാമ്പൊന്നായിരിക്കൂല. അടിച്ചടാ അടിച്ചിട്ട്. അയ്യോ, വീണ്ടും ഒരു നൈസർ പൊക്കിയിരിക്കുകയാണ്. നൈറ്റ് ഫിഷിങ്ങിലെ മാന്ത്രികൻ ജനു ബായ്. കുറേ നേരമായി ഇവനെ പറ്റിക്കുന്നു. ഒരു മീൻ കിട്ടിപ്പോയി. നൈസാ. ഇപ്പോൾ അടുത്ത സ്ട്രൈക്ക് ഗൈസ്. വീണ്ടും നമ്മൾ നൈസറിനെയാണ്. അത്യാവശ്യം സൈസ് ഉണ്ട്. എൻ്റെ ഉക്ക് നല്ല ഉക്ക കിട്ടി. അകത്ത കയറി നല്ല സൈസിൽ നൈസറാണ്. ഓക്കെ, കുട്ടൻ ഓൺ സ്ട്രൈക്ക്. നൈസർ സമയം